ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് വീഡിയോ ഓൺ ആക്കാൻ പറ്റില്ല, ഇന്ന് ഫോണിലാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും ഷെയർ ചെയ്തത്? കാണാൻ പറ്റുന്നുണ്ട് മാതാജി. കൃഷ്ണ പ്രണാമം മാതാജി. പ്രണാമം, എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി നമാചാര്യപാദായ നിതായകൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. निगमकल्पतरोर्गलितं फलं सुगमुखादमृतद्रव संयुधं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु. नित्यं भागवत सेवया भगवद्युत्तमश्लोके भक्तिर्भवति नैष्टिकीं. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण. पुरोमन महादना मन्निष्ठारक मद्भाग्यमतानंता नमस्ते. क्रंद्रा श्रीमद् भागवतम कीजिए, श्री प्रभुपाद कीजिए. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ സ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 14 ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. പശ്യോത്പാദാൻ നരവ്യാഘ്ര ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസദോ ദൂരാത് ഭയം നോ ബുദ്ധിമോഹനം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പശ്യോത്പാദാൻ നരവ്യാഘ്ര ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ
ദാരുണാൻ സംസദോ ദൂരാത് ഭയം നോ ബുദ്ധിമോഹനം. ദാരുണാശംസദോദൂരായം നോ ബുദ്ധിമോഹനം. പശ്യ കണ്ടാലും, ഉത്പാദാൻ കുഴപ്പങ്ങൾ, നരവ്യാഘ്ര വ്യാഘ്രത്തെ പോലെ ശക്തിയുള്ള നരൻ, ദിവ്യാൻ ആകാശത്തിലെ സംഭവ വികാസങ്ങൾ അഥവാ ഗ്രഹനിലയാൽ ഉണ്ടാകുന്ന സ്വാധീനത്താൽ, ഭൗമാൻ ഭൂമിയിലെ സംഭവ വികാസങ്ങൾ, സദൈഹികാൻ ശരീരത്തിലും മനസ്സിലും നേരിടുന്ന സംഭവങ്ങൾ, ദാരുണാൻ അത്യന്തം ആപത്കരമായ, ശംസതഃ സൂചിപ്പിക്കുന്നു, അദൂരാത് സമീപഭാവിയിൽ, ഭയം അപായം, നമ്മുടെ ബുദ്ധി മോഹനം വ്യാമോഹിപ്പിക്കുന്ന. വർത്തനം ഭാവാർത്ഥം ऐसी ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് की जय. വ്യാഘ്രശക്തിയുള്ള മാനവ കണ്ടാലും ദിവ്യ സ്വാധീനത്താലും ഭൂമിയിലെ പ്രതികരണങ്ങളാലും ശാരീരിക പീഡകളാലും എത്ര ദുരിതങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യന്തം ആപത്കരങ്ങളായ ഇവയെല്ലാം നമ്മെ മതിവിഭ്രമത്തിലാക്കി സമീപ ഭാവിയിൽ വരാനിരിക്കുന്ന അപായത്തിന്റെ മുന്നറിയിപ്പ് നൽകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഈ ഒരു അധ്യായം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം, അതായത് ഭഗവാൻ തന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു ലീലയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിന് മുമ്പത്തെ അധ്യായത്തില് ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു എന്നുള്ള ആ അധ്യായത്തില് വിതുരര് വന്നപ്പോ അവിടെ പ്രത്യേകം പറയുന്നുണ്ടായി, അതായത് ഭഗവാന്റെ തിരോധാനം ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം പറഞ്ഞു അല്ലെ. ഭഗവാൻ എങ്ങനെ ഇരിക്കുന്നു എന്നാണ് യുധിഷ്ഠിരൻ ആദ്യം ചോദിച്ചത്. ഭഗവാനും യദുകുല വംശത്തിലുള്ള എല്ലാവരും എങ്ങനെ സുഖമായിട്ടിരിക്കുന്നു, അവിടേക്ക് പോയിട്ടുണ്ടാവുമല്ലോ എന്ന ചോദ്യത്തിന് മറുപടി കൊടുത്തില്ലായിരുന്നു വിതുരർ അല്ലെ. അദ്ദേഹം പറഞ്ഞില്ല ഭഗവാൻ ഈ ധാമത്തിൽ നിന്ന് തന്റെ ധാമത്തിലേക്ക് തിരിച്ചുപോയി എന്ന് പറഞ്ഞില്ല. അപ്പൊ ശേഷം ഈ അധ്യായത്തില് ഭഗവാന്റെ തിരോധാനത്തെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ നമ്മൾ എന്താ മനസ്സിലാക്കിയത്, ആദ്യം തന്നെ യുധിഷ്ഠിരൻ അർജുനനെ പറഞ്ഞയക്കുകയാണ്, എങ്ങനെയുണ്ട്, എന്തുണ്ട് വിശേഷം അവിടേക്ക്. അപ്പൊ അർജുനന്റെ ഭാര്യാഗ്രഹം കൂടിയാണ് അല്ലെ, സുഭദ്രയുടെ വീടും കൂടിയാണ് ഭഗവാന്റെ കൊട്ടാരം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ പറഞ്ഞയക്കുകയാണ്. അപ്പൊ 7 മാസമായിട്ടും അർജുനൻ തിരിച്ചു വരാതിരുന്നിട്ട് കണ്ട എന്താ പറയാ അശുഭ ലക്ഷണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇതുവരെയുള്ള ശ്ലോകങ്ങളിൽ കണ്ടത് അല്ലെ. അത്ര വരെ ദ്വാപര യുഗമായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായത്. അപ്പൊ ആളുകളൊക്കെ കുറച്ചുകൂടി സാത്വികരായിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഇപ്പോ കലിയുഗം സ്റ്റാർട്ട് ചെയ്തു. ഭഗവാൻ ഇവിടുന്ന് തിരിച്ചു പോയതോടുകൂടി കലി അതിന്റെ ശരിയായ പ്രഭാവത്തിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആളുകൾ തമ്മിൽ കലഹം ഉണ്ടാകുന്നു, പിന്നെ സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുന്നു, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ എന്താണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ കാലം കാലാവസ്ഥ തലതിരിഞ്ഞു വരിക അല്ലെ. എല്ലാ പ്രോബ്ലംസും ആണ് ഇവിടെ ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഒരു ശങ്ക ഉണ്ടാവുകയാണ്, തിരിച്ചു വന്നിട്ടില്ല അർജുനൻ ഇതുവരെ. ഭഗവാന്റെ ദ്വാരകയിലേക്ക് പോയിട്ട് ഭഗവാനെ കുറിച്ച് അന്വേഷിക്കാൻ പോയ അർജുനൻ മടങ്ങി വരാത്തതിന്റെ ഒരു വിഷമം, അതായത് കുറെ അശുഭ ലക്ഷണങ്ങളാണല്ലോ ഇവിടെ കാണുന്നത് എന്നാണ് യുധിഷ്ഠിരൻ പറയുന്നത്. അപ്പൊ ഇവിടെ പറയാണ്, വ്യാഘ്രശക്തിയുള്ള മാനവ കണ്ടാലും ദിവ്യ സ്വാധീനത്താലും ഭൂമിയിലെ പ്രതികരണങ്ങളാലും ശാരീരിക പീഡകളാലും എത്ര ദുരിതങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭൂമിയിലുള്ളവരെല്ലാം ത്രിവിധ ക്ലേശങ്ങളാൽ എങ്ങനെ പീഡിതരായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ പഠിച്ചു, അതായത് യുധിഷ്ഠിരന്റെ രാജ്യത്ത് ഈ ത്രിവിധ ക്ലേശങ്ങൾ ഒന്നും ആരും അനുഭവിക്കുന്നുണ്ടായില്ല എന്ന് അല്ലെ. ഇപ്പൊ എല്ലാവരും പീഡനങ്ങൾ അനുഭവിക്കുകയാണ്, ശാരീരിക പീഡകളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അത്യന്തം ആപത്കരങ്ങളായ ഇവയെല്ലാം നമ്മെ വിഭ്രമത്തിലാക്കി സമീപ ഭാവിയിൽ വരാനിരിക്കുന്ന അപായത്തിന്റെ മുന്നറിയിപ്പ് നൽകുന്നു. എന്തോ ഒരു അപകട സൂചനയാണ് നമുക്ക് കിട്ടുന്നത് എന്നാണ് യുധിഷ്ഠിരൻ പറയുന്നത്. ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് की जय. ഭൗതിക സാംസ്കാരിക പുരോഗതി എന്നാൽ ദിവ്യ പ്രഭാവത്താലും ഭൂമിയിലെ പ്രതികരണങ്ങളാലും ശാരീരികവും മാനസികവുമായ പീഡകളാലും ഉണ്ടാകുന്ന ത്രിവിധ ക്ലേശങ്ങളുടെ പ്രത്യാഘാതങ്ങളുടെ ഉത്കർഷമാണ്. നക്ഷത്രങ്ങളുടെ ദിവ്യ സ്വാധീനത്താൽ അത്യുഷ്ണം, അതിശൈത്യം, അതിവർഷം, മഴയുടെ അഭാവം എന്നിവ പോലുള്ള നിരവധി അത്യാഹിതങ്ങൾ സംഭവിക്കുകയും അനന്തരഫലമായി ക്ഷാമം, രോഗങ്ങൾ, പകർച്ചവ്യാധികൾ തുടങ്ങിയവ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോ എല്ലാവിധ ക്ലേശങ്ങൾ, അതായത് ത്രിവിധ ക്ലേശങ്ങൾ എന്നാണ് പറയുന്നത് അല്ലെ. ആദി ദൈവികം, ആദി ഭൗതികം, ആദി ആധ്യാത്മികം. അപ്പൊ ഇവിടെ ദിവ്യ സ്വാധീനത്താൽ എന്ന് പറയുമ്പോൾ എന്താണ്, ദേവന്മാരുടെ സ്വാധീനം, ദിവ്യ സ്വാധീനത്താൽ എന്തൊക്കെ ഉണ്ടാവുന്നു, അത്യുഷ്ണമുണ്ട്, അതിശൈത്യമുണ്ട്, അതിവർഷം, മഴയുടെ അഭാവം, അതായത് ഒന്നുകിൽ നല്ല മഴ അല്ലെങ്കിൽ മഴ തീരെ ഇല്ലാണ്ടിരിക്കുക അല്ലെ, ഒന്ന് അതിവർഷം, ഒന്ന് മഴ ഇല്ലാണ്ടിരിക്കുക, മഴയുടെ അഭാവം, ഇങ്ങനെയുള്ള നിരവധി അത്യാഹിതങ്ങള് സംഭവിക്കുന്നു.
അനന്തരഫലമായിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാരണം കൊണ്ട് ശരിയായ രീതിയിൽ ധാന്യങ്ങളൊന്നും കിട്ടില്ല അല്ലെ, എല്ലാവർക്കും പട്ടിണി ദാരിദ്ര്യം ഒക്കെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോ എല്ലാവരും എന്താണ്, അൺഹെൽത്തി ആവും അല്ലെ, അവർക്ക് രോഗങ്ങൾ വരും, പകർച്ചവ്യാധികൾ വരും. അപ്പൊ അതാണ് അതിന്റെ ഫലമായിട്ട് ക്ഷാമം, രോഗങ്ങൾ, പകർച്ചവ്യാധികൾ തുടങ്ങിയവ ഉണ്ടാവുകയും ചെയ്യുന്നു. ശരീരത്തിന്റെയും മനസ്സിന്റെയും ഈ ത്രിവിധ ക്ലേശങ്ങളെ പ്രതിരോധിക്കാൻ മനുഷ്യ സൃഷ്ടിതമായ ഭൗതിക ശാസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവയെല്ലാം പരമപുരുഷ ഭഗവാന്റെ ആദേശത്തിന് കീഴിൽ ഉന്നത ശക്തിയായ മായയുടെ ശിക്ഷാ നടപടികളാണ്. ആകയാൽ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനുമായുള്ള നമ്മുടെ നിരന്തര ബന്ധം മാനുഷിക കടമകളുടെ നിർവഹണത്തിൽ വിഘ്നമില്ലാത്ത വിധത്തിൽ നമുക്ക് ആശ്വാസം പ്രദാനം ചെയ്യുന്നു. അപ്പോ ഇവിടെ ത്രിവിധ ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത് ഭഗവാൻ അല്ലാതെ മറ്റാർക്കും എന്താണ് ഇതിൽ നിന്ന് നമ്മളെ പുറത്ത് കടത്താനാവില്ല. നമ്മൾ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് പുറത്ത് കടക്കാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ ത്രിവിധ ക്ലേശങ്ങൾ ഇല്ലാതെയാക്കാൻ സാധിക്കുള്ളൂ. അത് നമുക്ക് തന്നെ ഉദാഹരിച്ച് കാണാൻ പറ്റും അല്ലെ. നമ്മൾ പണ്ട് കാലത്ത് വസൂരിയൊക്കെ വന്നു കഴിഞ്ഞാല് ആളുകളെ ഇങ്ങനെ ഏതെങ്കിലും കാട്ടിലൊക്കെ കൊണ്ടുപോയി ഇടുകയാണ് ചെയ്യുക. അവര് പകർച്ചവ്യാധി ആവാതിരിക്കാൻ വേണ്ടി ആരും അവരെ നോക്കുക പോലും ഇല്ല അല്ലെ. പിന്നെ അതുപോലെ അതിനുശേഷം വന്നു എന്താണ് ക്യാൻസർ, ക്ഷയം, അതുപോലെ ഒരുപാട് അസുഖങ്ങൾ, എയ്ഡ്സ്, പിന്നെ അത് കഴിഞ്ഞിപ്പോ അടുത്ത കാലത്ത് കൊറോണ വന്നു അല്ലെ. എല്ലാവരും കണ്ടു, എല്ലാം അടച്ചിടുന്നത് കണ്ടു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അസുഖം വരുമ്പോൾ നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ പല പല മരുന്നുകൾ കണ്ടുപിടിക്കൽ ഒരുപാട് കാലത്തെ കഷ്ടപ്പാടിന്റെ ഒടുവിലാണ് നമ്മളത് കണ്ടുപിടിക്കുക. അപ്പൊ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, അതിനുള്ള റെമഡി ഭഗവാൻ എപ്പോഴാണോ ഇവിടെ തരുന്നത് അപ്പോഴും മാത്രമാണ് അവരുടെ ബുദ്ധിയിൽ അത് വരുന്നത്. അല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാൻ കഴിയില്ല. പക്ഷെ അങ്ങനെ ഒരു റെമഡി നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ അടുത്ത അസുഖം വന്നിട്ടുണ്ടാവും അല്ലെ, നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കാത്ത മറ്റൊന്ന് വന്നിട്ടുണ്ടാവും. പക്ഷെ വ്യക്തികളായ നമ്മൾ വിചാരിക്കും നമുക്ക് നമ്മുടെ കഴിവ് കൊണ്ട് ഇതിനെയൊക്കെ ഓവർകം ചെയ്യാൻ സാധിക്കുന്നു. പക്ഷെ ശരിക്കും അത് എന്താണ്, ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇതൊന്നും നമുക്ക് സാധിക്കാത്ത കാര്യം, നമ്മുടെ കൈയുടെ പരിധിക്കുള്ളിലല്ല ഇതൊന്നും എന്നുള്ളത്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് പറയാണ്, ഭഗവാനുമായുള്ള നമ്മുടെ നിരന്തര ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനുമായുള്ള നമ്മുടെ നിരന്തര ബന്ധം മാനുഷിക കടമകളുടെ നിർവഹണത്തിൽ വിഘ്നമില്ലാത്ത വിധത്തിൽ നമുക്ക് ആശ്വാസം പ്രദാനം ചെയ്യുന്നു. എന്നിരുന്നാലും ഭഗവാന്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കാത്ത അസുരന്മാർ ഈ ത്രിവിധ ക്ലേശങ്ങളെയെല്ലാം പ്രതിരോധിക്കാൻ തനതായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. അപ്പോ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്ത ആളുകള് സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ഇപ്പൊ വരുന്നുണ്ടല്ലോ ഹരേ കൃഷ്ണ, സ്വയം പ്രതിരോധിക്കാൻ അവനവന്റെ ബുദ്ധി ഉപയോഗിച്ച് പല പല മാർഗങ്ങൾ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അതിനാൽ ഓരോ തവണയും അവർക്ക് തോൽവിയെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നു. ഭഗവത്ഗീത 7:14 സുവ്യക്തമായി ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു: ത്രിഗുണങ്ങളുടെ ബന്ധനം മൂലം ഭൗതിക ശക്തിയുടെ പ്രതികരണത്തെ ഒരിക്കലും ജയിക്കുവാൻ സാധ്യമല്ല. ഭഗവത് പാതാരവിദ്യങ്ങൾക്ക് കീഴിൽ ഭക്തിയോടെ പൂർണ്ണ ശരണാഗതി പ്രാപിക്കുന്ന ഒരുവനെ അവയെ നിഷ്പ്രയാസം മറികടക്കാം. അപ്പൊ മായയുടെ പിടിയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് നമുക്കൊരിക്കലും നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ഒരിക്കലും അതിനെ ഓവർകം ചെയ്യാൻ സാധിക്കില്ല. ഭഗവാനെ ശരണാഗതി പ്രാപിക്കുക എന്നുള്ളത് ഭഗവത്ഗീത 7:14 എന്താ പറഞ്ഞിരിക്കുന്നത്? ദേവി ഹേഷാ ഗുണമയി മമ മായ ദുരത്യയ മാമേ വയേ പ്രപദ്യന്തേ മായാമേ താം തരന്തി തേ. ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് മാത്രമേ ഈ മായയുടെ പിടിയിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. അടുത്ത ശ്ലോകം നോക്കാം. നമോ ഭഗവതേ വാസുദേവായ ഊർവക്ഷിവാഹവോ മഹ്യം സ്ഫുരന്ത്യംഗ പുനഃ പുനഃ വേപതുശ്ചാപി ഹൃദയേ ആരാധാസ്യന്തി വിപ്രിയം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബാഹവോ മഹ്യം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഊരു തുടകൾ, അക്ഷി നേത്രങ്ങൾ, ബാഹവ കരങ്ങൾ, മഹ്യം എന്റെ, സ്ഫുരന്തി നിറയ്ക്കുന്നു, അംഗ ശരീരത്തിന്റെ ഇടതുഭാഗം, പുനഃ പുനഃ വീണ്ടും വീണ്ടും, വേപതുഹു തുടിപ്പ്, ച അപി നിശ്ചയമായും,
ഹൃദയെ ഹൃദയത്തിൽ, ആരാത് ഭയത്താൽ, ദാസ്യന്തി സൂചിപ്പിക്കുന്നു, വിപ്രിയം അഭികാമ്യമല്ലാത്തവ. വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദിക്ക്. എന്റെ ഇടതു തുടയും കരവും നേത്രവുമെല്ലാം വീണ്ടും വീണ്ടും വിറയ്ക്കുന്നു, ഭയത്താൽ എന്റെ ഹൃദയം ഇടിക്കുന്നു. ഇവയൊക്കെ അഭികാമ്യമല്ലാത്ത സംഭവങ്ങളുടെ സൂചനകളാകുന്നു. അപ്പോ നമ്മള് ഒരു ദുസ്സൂചനയൊക്കെ നമുക്ക് കാണല്ലേ, നമ്മളെ ഇടത് ഭാഗം എന്താണ് തുടിച്ചാൽ, ഇടത് കണ്ണ് പെടച്ചാലൊക്കെ നമ്മൾ ഓരോ ലക്ഷണം പറയും അല്ലെ. അതുപോലെ ഇവിടെ യുധിഷ്ഠിരൻ പറയാണ്, എന്റെ ഇടത് തുടയും കരവും നേത്രവും എല്ലാം വീണ്ടും വീണ്ടും വിറയ്ക്കുന്നു. അപ്പോ ഇടത് ഭാഗം മുഴുവൻ തുടിക്കുന്നു, ഭയത്താൽ എന്റെ ഹൃദയം ഇടിക്കുന്നു. ഇവയൊക്കെ അഭികാമ്യമല്ലാത്ത സംഭവങ്ങളുടെ സൂചനകളാകുന്നു. അപ്പൊ ഒരു ഭയം ഉള്ളിൽ വരികയാണ് അല്ലെ, എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു. 7 മാസം കഴിഞ്ഞു അർജുനൻ ഭഗവാന്റെ അടുത്ത് സുഖാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ല. അപ്പൊ ആകെപ്പാടെ എന്താണ്, ഓരോരോ ദുസ്സൂചനകൾ കാണുന്നു ചുറ്റിലും. അപ്പൊ ഒരു ഉൾഭയം ഉണ്ടാവുകയാണ് ആർക്ക്? യുധിഷ്ഠിരൻ ഉണ്ടാവുകയാണ്. ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രാർത്ഥിച്ചേ. ഭൗതിക അസ്തിത്വം അഭികാമ്യമല്ലാത്ത കാര്യങ്ങളാൽ നിർഭരമാണ്. നാം ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ഏതോ ഉന്നത ശക്തി നമ്മിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നു. നാം ആഗ്രഹിക്കാത്ത ഇവയൊക്കെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ കൈപ്പിടിയിൻ കീഴിലാണെന്ന വസ്തുത നാം മനസ്സിലാക്കുന്നില്ല. ഒരു പുരുഷന്റെ ഇടത് കണ്ണ്, കൈ, തുട എന്നിവയെല്ലാം നിരന്തരം വിറയ്ക്കുന്നുവെങ്കിൽ അഭിലഷണീയമല്ലാത്ത എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കണം. അഭികാമ്യമല്ലാത്ത ഇവയെ കാട്ടുതീയോട് ഉപമിച്ചിരിക്കുന്നു. തീ വയ്ക്കണം എന്ന ഉദ്ദേശത്തോടെ ആരും വനത്തിൽ പോകാറില്ല. എന്നാൽ കാട്ടുതീ താനേ ഉണ്ടാകുകയും വനത്തിലെ ജീവജാലങ്ങൾക്ക് സങ്കല്പാതീതമായ ദുര്യോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോ നമ്മുടെ ജീവിതത്തിൽ വരുന്ന അഭികാമ്യമല്ലാത്ത, നമുക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത പല പല പ്രോബ്ലംസ്, അത് ഇവിടെ അതിന്റെ ലക്ഷണമായിട്ട് പറയുന്നത് പുരുഷന്മാരുടെ ഇടത് കണ്ണ്, കൈ, തുട ഇവയൊക്കെ വിറയ്ക്കുന്നുണ്ടെങ്കിൽ എന്തോ ആപത്ത് എന്തോ വരാനിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു സൂചനയാണ്. അപ്പോ ഇവിടെ ഉദാഹരിക്കുന്നത് കാട്ടുതീ. ആരും പോയി തീ വെച്ചിട്ടുണ്ടാവുന്നതല്ല. കാട്ടുതീ എങ്ങനെ ഉണ്ടാവുന്നേ? മുളകൾ തമ്മിൽ പരസ്പരം ഉരസിയിട്ട് തനിയന്നെ ഉണ്ടാവുന്നതാണ് കാട്ടുതീ. അപ്പൊ അത് താനെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കാട്ടുതീ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവിടെയുള്ള കുറെ ജീവജാലങ്ങളൊക്കെ നശിച്ചു പോകും. വനത്തിലെ ജീവജാലങ്ങൾക്ക് സങ്കല്പാതീതമായ ദുര്യോഗങ്ങൾ ഉണ്ടാകുന്നു. അത്തരത്തിലുള്ള തീ അണയ്ക്കാൻ മനുഷ്യ പ്രയത്നങ്ങളാൽ ഒന്നും സാധ്യമല്ല. ഭഗവാന്റെ കാരുണ്യത്താൽ മാത്രമേ ആ തീ അണയ്ക്കാൻ കഴിയൂ. വനത്തിൽ മഴ ചൊരിയുവാനായി അദ്ദേഹം കാർമേഘങ്ങളെ അയക്കുന്നു. അതുപോലെ ജീവിതത്തിലെ അനഭികാമ്യമായ സംഭവങ്ങളെ തടുക്കാൻ എത്രയെത്ര പദ്ധതികളാലും സാധ്യമല്ല. അവിധമുള്ള ദുരിതങ്ങളെ ദൂരീകരിക്കാൻ ഭഗവത് കൃപയാൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. മാനവരെ ബോധവത്കരിക്കാനും അപ്രകാരം അവരെ എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും രക്ഷിക്കാനുമായി അദ്ദേഹം തന്റെ ആധികാരിക പ്രതിനിധികളെ അയക്കുന്നു. അപ്പോ ഈ ഒരു സംസാരധാവ അല്ലെ, നമ്മളെ ഈ ഭൗതിക പ്രകൃതിയിലുള്ളത് എന്താണ്? ഈ ഒരു സംസാരത്തിന്റെ അല്ലെ, ഇവിടെയുള്ള എന്താ പറയുക, സംസാരധാവ നലീട ലോക നമ്മൾ പഠിച്ചിട്ടുണ്ട് ഗുരു അഷ്ടകത്തില്. അപ്പൊ നമ്മുടെ ഈ ഭൗതികതയുമായി സംബന്ധിക്കുന്ന എല്ലാ പ്രോബ്ലംസിൽ നിന്നും നമുക്ക് പുറത്ത് കിടക്കണമെങ്കിൽ എന്തേ വഴിയുള്ളൂ? ഭഗവാനെ ആശ്രയിക്കേ വഴിയുള്ളൂ അല്ലെ. ആ ഭഗവാനെ ആശ്രയിക്കണമെങ്കിൽ നമുക്ക് ആര് വേണം? ഒരു മിഡിൽ പേഴ്സൺ വേണം അല്ലെ. നമുക്ക് നേരിട്ട് ഭഗവാനെ ആശ്രയിക്കാനും ഭഗവാനെ സ്തുതിക്കാനും സാധിക്കില്ല. അപ്പൊ അതിന് നമ്മൾ ആരെ സ്വീകരിക്കണം? ഒരു ഗുരുവിനെ. ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള ആധികാരികമായ പ്രതിനിധികളെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നത്, അതായത് ഗുരുവായിട്ട് നമ്മുടെ അടുത്തേക്ക് അയക്കുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശിവൈഷോദ്യന്തമാദിത്യം അഭിരൗത്യനലാനന മാമംഗസാരമേയോയം അഭിരേഭത്യഭീരുവത്. എല്ലാവർക്കും കാണാൻ പറ്റുണ്ടോ? കാണാൻ പറ്റുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതാജി ചൊല്ലട്ടെ, മാതാജി ചൊല്ലിത്തരട്ടെ, എന്നിട്ട് നമുക്ക് ചൊല്ലാം. അഭിരൗത്യനലാനന അഭിരേഭത്യഭീരുവത് സാരമേയോ മഭീരേ
ശിവ കുറുനരി ഏഷ ഇത് ഉദ്യന്തം ഉദിക്കുന്ന ആദിത്യം സൂര്യന് അഭി നേരെ രൗതി കരയുക അനല അഗ്നി ആനന മുഖം മാം എന്റെ നേരെ അംഗ ഹേ ഭീമ സാരമേയ ശുനകൻ അയം ഈ അഭിരേഭതി കുരയ്ക്കുന്നു അഭീരുവത്ത് ഭയമില്ലാതെ. വർത്തനം ഭാവാർത്ഥം എസ് സി ഭക്തിവേദാന്ത സ്വാമിശ്രീല പ്രഭുപാദിച്ചേ. ഹേ ഭീമസേന, കുറുനരി എങ്ങനെ ഉദയസൂര്യന്റെ നേർക്ക് ഓരിയിട്ടുകൊണ്ട് തീ തുപ്പുന്നുവെന്നും ശുനകൻ എങ്ങനെ എന്റെ നേരെ നിർഭയമായി കുരയ്ക്കുന്നുവെന്നും വീക്ഷിച്ചാലും ഇപ്പോ നേരെ മുമ്പിലിരിക്കുന്ന ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഭീമസേനോട് യുധിഷ്ഠിരൻ പറയുന്നത്. ഹേ ഭീമസേന, നോക്കൂ, കുറുനരി എങ്ങനെയാണ് സൂര്യന്റെ നേരെ നോക്കിയിട്ട് ഓരിയിടുന്നത്. അതായത് സൂര്യനെ നോക്കിയിട്ട് കുറുനരി ഓരിയിടുന്നു. അതുപോലെ ശുനകൻ എന്ന് പറഞ്ഞ ആരാണ്? പട്ടി അല്ലെ. പട്ടി എന്റെ നേരെ നോക്കിയിട്ട് നിർഭയമായിട്ട് കുരയ്ക്കുന്നു. അതായത് രാജാവാണ് അല്ലെ, യുധിഷ്ഠിര രാജാവിന്റെ നേരെ നോക്കി ഒരു ഭയം ഇല്ലാതെ കുരയ്ക്കുന്നത് നോക്കിയാലും അതാണ് പറയുന്നത് ഇവിടെ. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ച് ഇവയെല്ലാം സമീപ ഭാവിയിലെ അഭികാമ്യമല്ലാത്ത എന്തോ ഒന്നിനെ കുറിക്കുന്ന ദുർനിമിത്തങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ എന്താണ്? ദുർലക്ഷണങ്ങളായിട്ടാണ് പറയുന്നത്. ശാസ്താ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോപരേ വാഹാംശ പുരുഷവ്യാഘ്ര ലക്ഷയേരുദതോ മമ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശാസ്താ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോപരേ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോപരേ വാഹാംശ പുരുഷവ്യാഘ്ര ലക്ഷയേരുദതോ മമ. ഹരേ കൃഷ്ണ. സപ്താഹ ഗോക്കളെ പോലെ ഉപയോഗപ്രദമായ മൃഗങ്ങൾ കുർവന്തി വയ്ക്കുന്നു മാം എന്നെ സവ്യം ഇടത് ഭാഗത്ത് ദക്ഷിണം പ്രദക്ഷിണം ചെയ്യുന്നു പശവഹ അപരെ കഴുതുകളെ പോലുള്ള മറ്റ് നിമ്ന മൃഗങ്ങൾ വാഹാൻ കുതിരകൾ വാഹകർ ച പുരുഷവ്യാഘ്ര നരന്മാരിലെ വ്യാഘ്രമായവനെ ലക്ഷയെ ഞാൻ കാണുന്നു രുദതഃ കരയുന്നു മമ എന്റെ. നരന്മാരിൽ വ്യാഘ്രമായ അല്ലയോ ഭീമസേന, ഇപ്പോൾ ഗോക്കളെ പോലുള്ള ഉപയോഗപ്രദമായ ജന്തുക്കൾ എന്റെ ഇടതുവശത്തു കൂടി കടന്നു പോവുകയും കഴുതകളെ പോലുള്ള നിമ്നമൃഗങ്ങൾ എന്നെ പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നു. എന്റെ കുതിരകൾ എന്നെ കാണുമ്പോൾ കരയുന്നതായി കാണപ്പെടുന്നു. അപ്പൊ ഓരോ ദുഷ്ടഗുണങ്ങളാണ് പറയുന്നത്. ഇടതുവശത്തു കൂടി എന്താണ് ഗോക്കളെ പോലുള്ള മൃഗങ്ങളെ ശരിക്കും വലതു വശത്ത് അല്ലെങ്കിൽ പ്രദക്ഷിണം ചെയ്യേണ്ട മൃഗങ്ങളാണ്. അവയ്ക്ക് ഇടതുഭാഗത്തുകൂടെ പോകുന്നു. അതുപോലെ കഴുതകളെ പോലുള്ള നിമ്ന മൃഗങ്ങൾ പ്രദക്ഷിണം വയ്ക്കുന്നു അല്ലെ. അതായത് നേരെ ഓപ്പോസിറ്റ് ആണ് നടക്കേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്. എന്റെ കുതിരകൾ എന്നെ കാണുമ്പോൾ കരയുന്നതായി കാണപ്പെടുന്നു. ശരിക്കും ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആവുകയാണ് യുധിഷ്ഠിര രാജാവിന്റെ അടുത്ത് എല്ലാ മൃഗങ്ങൾക്കും സംഭവിക്കുന്നത്. പക്ഷെ ഇവിടെ എല്ലാം ഒരു ഭയം, എല്ലാവരുടെ ഉള്ളിൽ ഒരു ഭയം കാണാൻ പറ്റും. അതുപോലെ എല്ലാം എന്താണ് തലതിരിഞ്ഞ് കാണുന്നു. അതാണ് യുധിഷ്ഠിരൻ ഇവിടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. മൃത്യുദൂതകപോതോയം ഉലൂക കമ്പയൻ മനഃ മൃത്യുലൂകശ്ച കുക്വാനൈഃ വിശ്വം വൈശൂന്യമിച്ഛതഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൃത്യുദൂതകപോതോയം ഉലൂക കമ്പയൻ മനഃ കുക്വാനൈഃ വിശ്വം വൈശൂന്യമിച്ഛതഃ. ഹരേ കൃഷ്ണ. മൃത്യു മരണം, ദൂതഃ ദൂതൻ, കപോതഃ മാടപ്രാവ്, അയം ഇത്, ഉലൂകഃ മൂങ്ങ, കമ്പയൻ നടുങ്ങുന്നു, മനഃ മനസ്സ്, മൃത്യുലൂകഃ മൂങ്ങകളുടെ വൈരികൾ കാക്കകൾ, കുക്വാനൈഹി ആക്രന്ദനം, വിശ്വം വൈ അല്ലെങ്കിൽ ശൂന്യമായ ഇച്ഛതഃ ആഗ്രഹിക്കുന്നു. വർത്തനം ഭാവം മെസ്സി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ചേ.
കണ്ടാലും ഈ മാടപ്രാവ് മരണദൂതനെ പോലെയാണ്. മൂങ്ങകളുടെയും അവരുടെ വൈരികളായ കാക്കകളുടെയും ആക്രന്ദനങ്ങൾ കാരണം എന്റെ ഹൃദയം നടുങ്ങുന്നു. സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും ശൂന്യമാക്കാൻ അവർ ആഗ്രഹിക്കുന്നത് പോലെ ഇത് തോന്നിപ്പിക്കുന്നു. അപ്പോ വീണ്ടും ഓരോന്ന് കാണുമ്പോഴും യുധിഷ്ഠിര മഹാരാജാവ് ചൂണ്ടിക്കാണിക്കുകയാണ്, ഇത് മരണദൂതനെ പോലെയാണ്, ഇത് അശുഭ ലക്ഷണമാണ് അല്ലെ. മൂങ്ങകളുടെയും അവരുടെ വൈരികളായ കാക്കകളുടെയും ആക്രന്ദനങ്ങൾ കാരണം ഹൃദയം നടുങ്ങുന്നു. അപ്പൊ ഈ മൂങ്ങകളും അതുപോലെ കാക്കകളും ഒക്കെ ചലപില കൂട്ടുമ്പോ ഹൃദയം നടുങ്ങുന്നു. കാരണം എന്തുകൊണ്ടാണ്? അർജുനൻ മടങ്ങി വന്നിട്ടില്ല. അതുകൊണ്ടാണ് യുധിഷ്ഠിരന് ഇത്രയും ബുദ്ധിമുട്ട് തോന്നുന്നത്. സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും ശൂന്യമാക്കാൻ അവർ ആഗ്രഹിക്കുന്നത് പോലെ ഇത് തോന്നിപ്പിക്കുന്നു. അപ്പോ മൊത്തത്തില് അശുഭ ലക്ഷണം കാണുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൂമ്രാദിശഃ പരിധയഃ കമ്പതേ ഭൂസഹസ്രാദ്രിഭിഃ നിർഘാതശ്ച മഹാംസ്താത സാകം ച സ്തനൈഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഓം നമോ ഭഗവതേ ധൂമ്രാദിനഃ പരിധയഃ കമ്പതേ ഭൂസഹാദ്രിഭിഃ നിർഘാതശ്ച മഹാംസ്താത സാകം ച സ്തനയിത്നുഭിഃ. പുകമയമായ ദിശഃ എല്ലാ ദിശകളും, പരിധയഃ വലയം ചെയ്യുക, കമ്പതേ കമ്പനം കൊള്ളുന്നു, ഭൂഹു ഭൂമി, സഹ അദ്രിഭിഃ കുന്നുകളും പർവ്വതങ്ങളും സഹിതം, നിർഘാതഃ അപ്രതീക്ഷിതമായ അശനിപാതം, ച മഹാൻ അത്യന്തം വലുതായ, താത ഹേ ഭീമ സാകം സഹിതം, ച സ്തനയിത്നുഭിഃ കാർമേഘങ്ങളില്ലാതെയുള്ള ഇടിമുഴക്കം. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശ്ല പ്രഭുപാൽക്ക് ചെയ്യും. എപ്രകാരമാണ് പുക ആകാശത്തെ വലയം ചെയ്യുന്നതെന്ന് കണ്ടാലും ഭൂമിയും പർവ്വതങ്ങളും കമ്പനം കൊള്ളുന്നത് പോലെ തോന്നും. മേഘരഹിതമായ ഇടമുഴക്കത്തെയും അപ്രതീക്ഷിതമായ അശനിപാതത്തെയും ശ്രദ്ധിച്ചാലും അപ്പോ കാലം തെറ്റി പലതും കാണുകയാണ്. എന്താണ് പറയുന്നത്? പുക ആകാശത്തെ വലയം ചെയ്യുന്നു, അതുപോലെ പർവ്വതങ്ങളും ഭൂമിയും ഒക്കെ പ്രകമ്പനം കൊള്ളുന്നു. പിന്നെയോ മേഘരഹിതമായ ഇടിമുഴക്കവും അപ്രതീക്ഷിതമായ അശനിപാതം. അശനിപാതം എന്ന് പറഞ്ഞാൽ എന്താണ്? നശിപ്പിക്കുന്ന മഴ അല്ലെ. എല്ലാറ്റിനെയും നശിപ്പിക്കാൻ തക്കതായിട്ടുള്ള തീവ്രമായിട്ടുള്ള മഴ. അപ്പൊ മേഘമില്ലാതെ തന്നെ ഇടിമുഴക്കം ഉണ്ടാകുന്നു, അതുപോലെ വല്ലാതെ എല്ലാം നശിപ്പിക്കുന്ന മഴ. ഇതൊക്കെ ശ്രദ്ധിച്ചാലും ഇതൊക്കെ അശുഭ ലക്ഷണങ്ങളാണ് എന്നിവിടെ പറയാണ് യുധിഷ്ഠിര മഹാരാജാവ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാ കൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं हरे कृष्णा माताजी, हरे कृष्णा കൃഷ്ണ മാതാജി.